ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വി-ഗാർഡിൻ്റെ SPN 12W DBയുടെ അൺബോക്സിംഗ് ആണ്. അപ്പോൾ നമ്മളിന്ന് എടുത്തേക്കുന്നത് വി-ഗാർഡിൻ്റെ SPN 12W ആണ്. 12W എന്ന് പറയുന്നത് നമുക്ക് 12 സർക്യൂട്ടുകൾ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണ് 12W ആയിട്ട് വരുന്നത്. നമുക്ക് ഐസൊലേറ്ററും അതേപോലെ RCBയും അതേപോലെ MCBകളും നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ എടുക്കുന്നത്. ഇതിൻ്റെ MRP കൊടുത്തേക്കുന്നത് 2190 രൂപയാണ്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. 2190 രൂപ അതിൻ്റെ MRP ആണെങ്കിൽ പോലും നമുക്ക് ഹോൾസെയിൽ റേറ്റ് വരുന്നത് 1800 ആ റേഞ്ചിലാണ് വരുന്നത്. വി-ഗാർഡിൻ്റെ തന്നെ ഇപ്പോഴത്തെ ഒരു ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ടൈപ്പ് ബ്രേക്കർ ബോർഡ് തന്നെയാണ്. അതായത് DB തന്നെയാണ് ഇപ്പം വന്നേക്കുന്നത്. നല്ല രീതിയിൽ തന്നെയാണ് അവർ പാക്ക് ചെയ്തൊക്കെ നമുക്ക് തരുന്നത്. അവരുടെ വി-ഗാർഡിൻ്റെ എംബ്ലം അടിച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറിൻ്റെ അകത്ത് തന്നെ നമ്മൾ പാക്ക് ചെയ്ത് നല്ല സീൽ ചെയ്തൊക്കെയാണ് വരുന്നത്. ഇത് കൺസീൽഡിങ്ങിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 12W എടുത്തത്. അപ്പം തുരുമ്പോ കാര്യങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരത്തില്ല. വി-ഗാർഡിൻ്റെ അങ്ങനെ ഒരു ഗുണമുണ്ട്. അതേപോലെ തന്നെ അവരതിനൊരു കവറിങ്ങും കൊടുത്തിട്ടുണ്ട്. അപ്പം സൈഡിലൊരു ഹോൾ കാണുന്ന എർത്തിങ് ആണ്. ഈ കാണുന്ന പൈപ്പ് ഇറങ്ങാനുള്ള 25-ൻ്റെ പൈപ്പ് ഇറങ്ങാനുള്ള ഹോളുകളെല്ലാം നമുക്ക് ഓരോ സർക്യൂട്ട് ഇറങ്ങാനും 2 സൈഡിലായിട്ട് അത് എർത്തിങ്ങിനും വേണ്ടിയിട്ടാണ്. പിന്നെ ഏറ്റവും താഴെ സൈഡിലും ഉണ്ട്, അതായത് ടോപ്പിലും താഴെയും അതിൻ്റെ തൊട്ട് താഴെയും പൈപ്പുകൾ ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്. ഈ സൈഡിൽ കാണുന്ന എല്ലാ എർത്തിങ്ങിന് വേണ്ടിയിട്ടുള്ള ഹോളുകളാണ് അവരിട്ടേക്കുന്നത്. അതിൻ്റെ മാർക്കിങ് അവർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓപ്പണായിട്ട് വേണമെങ്കിൽ വെച്ചേക്കാം, അല്ലെങ്കിൽ കൺസീൽഡ് ചെയ്യുന്ന രീതി കൺസീൽഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഒരു വെട്ട് കൊടുത്തിട്ടുണ്ട്. ബോഡിക്കകത്തൊരു വെട്ട് കൊടുത്തേക്കുന്നത് അവർ കൺസീൽഡ് ചെയ്യേണ്ട ഏരിയ അത്ര മാത്രമേ ആവാമുള്ളൂ. ബാക്കി ഭാഗം വെളിയിലോട്ട് ഇരിക്കണം, പ്രൊജക്റ്റ് ചെയ്തിരിക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഡോർ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ പാക്കിംഗ് ഒന്ന് ഇതേപോലെ ഒന്ന് ഊരി നോക്കാം. ഇതിൻ്റെ കവറിങ് വെച്ചേക്കണം. ഈ കവറിങ് വെക്കാനുള്ള മെയിൻ കാരണം നമ്മൾ കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് ചാന്തോ കാര്യങ്ങളൊന്നും കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കവർ വെച്ചേക്കുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ വരുന്നത് ഒരു ബസ് ബാർ വരുന്നുണ്ട്, അതായത് ഫേസ് ബാർ വരുന്നുണ്ട്. MCBയുടെ അടിക്കാരെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ബാർ, നല്ല ക്വാളിറ്റി ഉള്ളൊരു ബാർ വരുന്നുണ്ട്. അതേപോലെ ഒരു ന്യൂട്രൽ വയറും അവർ കൊടുത്തിട്ടുണ്ട്. അതായത് RCBയിൽ നിന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി ഒരു ന്യൂട്രൽ ബാറും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തന്നെ MCBയുടെ ഫേസ് ബാറും ഇതുപോലെ ഒരു ബീഡിങ് ക്യാപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം ഇത് നമുക്ക് എല്ലാ MCBകളും അതേപോലെ RCBയിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വരുന്ന ബോഡിയുടെ പാക്കിങ്ങിൻ്റെ 4 സ്ക്രൂകളാണ് വരുന്നത്. അതേപോലെ തന്നെ പിന്നെ അടുത്തതായിട്ട് വരുന്നത് 2 ഡമ്മികളും കൊടുത്തിട്ടുണ്ട്. അതായത് 12W ആണ് നമുക്ക് 10 സർക്യൂട്ട് മതി എന്നുണ്ടെങ്കിൽ 2 നമുക്ക് ഡമ്മി ഇട്ട് അടയ്ക്കാം. അതേപോലെ നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിക്കറും കൊടുത്തിട്ടുണ്ട്. കാരണം ഇത് കൊടുക്കുന്ന കാരണം ഏതൊക്കെ സർക്യൂട്ട് എവിടെയൊക്കെയാണ് പോകുന്നതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കൊടുത്തേക്കുന്നത്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഒരു മാനുവൽ അവർ തന്നെ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, ഇൻസ്റ്റാളേഷൻ ചെയ്യേണ്ടത്, ഏത് രീതിയാണ്, അവരുടെ പാക്കിങ് എല്ലാം, സിഗ്നേച്ചർ കാര്യങ്ങളെല്ലാം അവർ ഡീറ്റെയിൽ ആയിട്ട് അവരൊരു മാനുവൽ ഇതിൻ്റെ കൂടെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം ഈ ഡീറ്റെയിൽ നോക്കി വേണം ചെയ്യേണ്ടവർ, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചേക്കുന്നത്. ഈ കാണുന്ന ബാറുകളെല്ലാം നമുക്ക് MCBകളും അതേപോലെ RCBയും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തേക്കുന്നത്. അത് നല്ലൊരു ക്വാളിറ്റി ആയിട്ട് നല്ലൊരു മെറ്റൽ കൊണ്ട് തന്നെയാണ് അവർ ഈ ബോഡി നിർമ്മിച്ചേക്കുന്നത്. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് എർത്തും ഏറ്റവും ടോപ്പ് സൈഡിലുള്ളത് ന്യൂട്രൽ ലിങ്കുകളാണ്. അപ്പോൾ അതിനവർ ഒരു ക്യാപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് ചാന്ത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തേക്കുന്നത്. ബാക്കിയുള്ള ലെഗിലെല്ലാം അവർ ഒരു ടേപ്പ് കൊണ്ട് അവരൊട്ടിച്ചിട്ടുണ്ട്. കാരണം ഇത് മെയിനായിട്ടും കൺസീൽഡ് ചെയ്യുന്ന സമയത്ത് ചാന്ത് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ്. പിന്നീട് സ്ക്രൂ ഇട്ട് മുറുക്കാൻ പാടായിരിക്കും, അതിന് വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്തേക്കുന്നത്. അതൊക്കെ ഒരു നല്ലൊരു കാര്യം തന്നെയാണ്. ഇതിന് എടുത്ത് പറയേണ്ടത് നമുക്ക് ഓപ്പണായിട്ടും ചെയ്യാം, അതേപോലെ കൺസീൽഡായിട്ടും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ വെട്ടിനനുസരിച്ച് വേണം നമ്മൾ കൺസീൽഡ് ചെയ്യാൻ നേരത്ത് വെക്കാൻ. കാരണം അതൊരു മാർക്കിംഗ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങോട്ടുള്ള ഭാഗം, തെള്ളി നിൽക്കുന്ന ഭാഗം ഡോറ് സെറ്റ് ചെയ്യാനുള്ള ഏരിയ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ വെട്ടിനനുസരിച്ച് മാത്രം വെച്ചാൽ മതി. ഇനി ഇതിൻ്റെ വരുന്നത് ഡോറാണ്. അപ്പോൾ ഡോറും കൂടെ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതും ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് നല്ലോണം വന്നേക്കുവാണ്. അപ്പം ഇതും അത് സെറ്റ് ചെയ്യേണ്ടത് ആ നേരത്തെ പറഞ്ഞതിൻ്റെ കൂടെ ആ വെട്ടിനനുസരിച്ചുള്ള രീതിയിൽ വേണം വെക്കാൻ. ഇപ്പം നമ്മളിത് പ്രസ്സിങ് ടൈപ്പാണ്. അത് പ്രസ് ചെയ്ത് നമുക്ക് വെളിയിലോട്ട് പ്രസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ടൈപ്പാണ്. നല്ലൊരു ഫിനിഷിംഗ് ആയിട്ടുള്ള സ്ക്വയർ ടൈപ്പ് തന്നെയാണ് അവരുടെ ബോഡിയിലും കൊടുത്തേക്കുന്നത്. ബോഡിയിൽ പിന്നെ അതേപോലെ വി-ഗാർഡിൻ്റെ എംബ്ലവും അവരടിച്ചിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവർ പറഞ്ഞിട്ടുണ്ട്.
അതേപോലെ ഡോർ ലോക്കും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതാണ് നമുക്ക് ഈ ബോക്സിൻ്റെ അത് സെറ്റ് ചെയ്യാനുള്ളത്. അതായത് കവറ് വരുന്നത് ഇതാണ്, ഇതേപോലെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പം നേരത്തെ കണ്ട 4 സ്ക്രൂ ഉണ്ടല്ലോ, 4 സ്ക്രൂ ഇതിൻ്റെ കൂടെ തന്നെ സെറ്റ് ചെയ്യാനുള്ളതാണ്. അത് ഇതേപോലെ ഇങ്ങനെ എടുത്ത് സെറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പം ഇത്രയും രീതിയിലാണ് അതിൻ്റെ ഡോറ് കറക്റ്റായിട്ട് വരുന്നത്. അപ്പം ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഡോറ് കറക്റ്റ് പെർഫെക്റ്റായിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കാൻ പറ്റും. കറക്റ്റ് നല്ല സ്ക്വയർ ടൈപ്പ് തന്നെയാണ്, നല്ല ക്വാളിറ്റിയുള്ളൊരു വിഗാർഡിൻ്റെ പ്രൊഡക്റ്റ് തന്നെയാണ്. തുരുമ്പിക്കുന്ന യാതൊരു പേടിയും വേണ്ട. അങ്ങനെയുള്ളൊരു നല്ലൊരു ക്വാളിറ്റിയുള്ള തന്നെയാണ് ഇത്.